നമസ്കാരം മലയാളികളുടെ സ്വന്തം സിംഗം ഋഷിരാജ് സിംഗ് ഇന്ന് പടിയിറങ്ങിയിരിക്കുകയാണ് 36 വർഷത്തെ സേവനത്തിന് ശേഷമാണ് അദ്ദേഹം വിരമിക്കുന്നത് ജനിച്ചത് രാജസ്ഥാനിലാണെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയായ പോലീസ് സിംഗം ഡിജിപി ഋഷിരാജ് സിംഗ് സംഭവബഹുലമായ സേവനത്തിന് ശേഷമാണ് ഇന്ന് അദ്ദേഹം വിരമിച്ചത് ഗുണ്ടകളെ ഒതുക്കി നഗരങ്ങൾ ശുദ്ധീകരിക്കൽ മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ വ്യാജ സിഡി വ്യാജമദ്യ മാഫിയയെ അടിച്ചമർത്തൽ വൈദ്യുതി മോഷണം പിടികൂടൽ തുടങ്ങി ഒരുപിടി പ്രത്യേക ദൗത്യങ്ങൾക്ക് ഇടത് വലത് സർക്കാരുകളുടെ വിശ്വസ്തനായിരുന്നു ഋഷിരാജ് സിംഗ് ലുങ്കിയുടുത്ത് മണൽ കോഴിലോറികളിൽ ക്ലീനറായെത്തി കൈക്കൂലി കയ്യോടെ പിടികൂടുന്ന സിംഗ് പോലീസുകാർക്ക് തന്നെ ഒരു പേടി സ്വപ്നമായിരുന്നു എന്നാൽ ക്രമസമാധാന ചുമതല നൽകാതെ ഋഷിരാജ് സിംഗിനെ അപ്രധാന തസ്തികകളിലേക്ക് ഒതുക്കുകയായിരുന്നു മാറി മാറി വന്ന കേരള സർക്കാരുകൾ തൊട്ടതെല്ലാം പൊന്നാക്കി മലയാളികളുടെ കയ്യടി നേടിയ സിംഗിന് പോലീസിൽ അർഹിക്കുന്ന പരിഗണന ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം 1985 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ സിംഗ് പുനലൂർ ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് നെടുമങ്ങാട് ASP റെയിൽവേ SP കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി തിരുവനന്തപുരം സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണർ കോഴിക്കോട് കൊച്ചി കമ്മീഷണർ കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ട് എന്നിങ്ങനെ ചുരുക്കം ക്രമസമാധാന ചുമതലകളെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ ASP കമാൻഡന്റ് ക്രൈംബ്രാഞ്ച് IG KCB ചീഫ് വിജിലൻസ് ഓഫീസർ ആൻറ്റി പൈറസി സെൽ തലവൻ ഗതാഗത കമ്മീഷണർ എക്സൈസ് കമ്മീഷണർ ജയിൽ മേധാവി എന്നിങ്ങനെയായിരുന്നു പിന്നീടുള്ള തസ്തികകൾ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും സീനിയറായ IPS ഉദ്യോഗസ്ഥനായ ഋഷിരാജ് സിംഗ് ജയിൽ മേധാവിയുടെ എക്സ്കേഡർ തസ്തികയിലാണ് ഇപ്പോഴുള്ളത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഏൽപ്പിക്കുന്ന ചുമതലകൾ നിയമപ്രകാരം മാത്രം ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ രീതി ഇതേക്കുറിച്ച് സിംഗ് പറയുന്നത് ഇങ്ങനെയാണ് ഏറ്റെടുക്കുന്ന ജോലി കൃത്യമായും ആത്മാർത്ഥമായും ചെയ്യുക വിട്ടുവീഴ്ചയില്ലാതെ നിയമം നടപ്പാക്കുക ഇതാണ് എൻ്റെ പോളിസി ഈ പോളിസി തന്നെയാണ് സിംഗിന് കാക്കിയിട്ട് ക്രമസമാധാന ചുമതലയിൽ തിളങ്ങാനുള്ള അവസരങ്ങൾ കുറച്ചതും തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും കോഴിക്കോട്ടെയും ഗുണ്ടാപ്പടകളെ അടിച്ചൊതുക്കി നഗരങ്ങൾ ക്ലീനാക്കിയ ഋഷിരാജ് സിംഗ് കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരെ പിടികൂടാൻ വേഷം മാറി രാത്രികളിൽ വേട്ടയ്ക്കിറങ്ങി പോലീസിൻ്റെ ഹൈവേ പെട്രോൾ സംഘങ്ങൾ വമ്പൻ കൈക്കൂലി സംഘങ്ങളായി മാറിയപ്പോൾ ലുങ്കിയും ടീഷർട്ടും ഇട്ട് ലോറിയിൽ ക്ലീനറായി ചെക്ക് പോസ്റ്റുകളിൽ എത്തി ട്രാഫിക് IG ആയിരിക്കെ തിരുവനന്തപുരം മലയൻകീഴിൽ നിന്ന് മണൽ ലോറിയിൽ ലുങ്കിയും എടുത്ത് ക്ലീനറായി കയറിയായിരുന്നു അത്തരമൊരു രാത്രിയാത്ര പ്രാവശ്യം എടുത്തുവെച്ച് ഹൈവേ പെട്രോൾ പോലീസ് കൈ കാണിച്ചു 50 രൂപ കൈക്കൂലി വാങ്ങി പോക്കറ്റിലിടുമ്പോൾ SI കയ്യിൽ പിടിവീണു കൈക്കൂലിക്കാർക്ക് സസ്പെൻഷനും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പാരിതോഷികവുമായിരുന്നു ഋഷിരാജ് സിംഗിൻ്റെ സ്റ്റൈൽ ഏതൊക്കെ വേഷത്തിൽ ഋഷിരാജ് സിംഗ് എത്തുമെന്നായിരുന്നു അക്കാലത്ത് പോലീസുകാർ ഭയന്നിരുന്നത് ചെക്ക് പോസ്റ്റുകളിലെ അഴിമതി വലിയൊരളവ് വരെ അദ്ദേഹത്തിൻ്റെ കാലത്ത് കുറഞ്ഞിരുന്നു ആ വേഷം മാറൽ കാലത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ് ഇതൊക്കെ ജോലിയുടെ ഭാഗമാണ് കൈക്കൂലി വാങ്ങുന്നവരെ പിടിക്കാൻ ചില വേഷം കെട്ടലുകൾ നടത്തേണ്ടി വരും വ്യാജ CD മാഫിയ മലയാള സിനിമയെ തകർത്തെറിഞ്ഞപ്പോഴാണ് കൂട്ട റെയ്ഡുകളുമായി ഇദ്ദേഹം രംഗത്തെത്തുന്നത് ആൻറ്റി പൈറസി സെൽ തലവനായിരിക്കെ 2006 ഡിസംബറിൽ തിരുവനന്തപുരത്താണ് ഓപ്പറേഷന് തുടക്കം കുറിച്ചത് വിതരണക്കാരിൽ നിന്ന് CD പിടിച്ചപ്പോൾ ഇവ നിർമ്മിച്ചത് കൊച്ചിയിലെ റിയാൻ സ്റ്റുഡിയോയിലാണെന്നും ധൈര്യമുണ്ടെങ്കിൽ അവിടെ റെയ്ഡ് നടത്താനുമായിരുന്നു വെല്ലുവിളി IG ആയിരുന്ന ടോമിൻ തച്ചങ്കരിയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ളതാണ് റിയാൻ സ്റ്റുഡിയോ റെയ്ഡിനെത്തിയ പോലീസിനെ സ്റ്റുഡിയോയിൽ കടത്താതെ ഗേറ്റിൽ തടഞ്ഞു വ്യാജ CD റെയ്ഡിൽ നിന്ന് പിന്മാറാൻ DGP രമൺ ശ്രീവാസ്തവ ആവശ്യപ്പെട്ടിട്ടും സിംഗ് വഴങ്ങിയില്ല എന്നാണ് പറയുന്നത് രേഖാമൂലം എഴുതിത്തരാനായിരുന്നു മറുപടി തൊട്ടു പിന്നാലെ ആൻറ്റി പൈറസി സെല്ലിൽ നിന്ന് സിംഗിനെ ഒഴിവാക്കി DGP ഉത്തരവിറക്കി മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദൻ DGP വിളിച്ചു വരുത്തി ശാസിച്ച് തിരികെ നിയമിക്കാൻ ഉത്തരവിട്ടു സംസ്ഥാനമാകെ റെയ്ഡ് നടത്തി 38 ലക്ഷം വ്യാജ CD കളാണ് അദ്ദേഹം പിന്നീട് പിടിച്ചത് എല്ലാ ദൗത്യങ്ങളും വിജയിച്ചുവെങ്കിലും മൂന്നാർ ഒഴിപ്പിക്കൽ ഓപ്പറേഷൻ മാത്രമാണ് പാളിപ്പോയത് മൂന്നാർ ഒഴിപ്പിക്കലിന് പോയവരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം K.സുരേഷ്കുമാർ രാജു നാരായണ സ്വാമി എന്നിവരായിരുന്നു ദൗത്യ സംഘത്തിലെ മറ്റുള്ളവർ CPI ഓഫീസ് പോലും ഇടിച്ചു നിരത്തി മുന്നേറിയ സംഘത്തിന് പിന്നീട് മൂക്കുകയർ വീണു
പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും സമ്മർദ്ദമുണ്ടായതോടെ മൂന്നാർ ഓപ്പറേഷൻ വഴിയിൽ നിലച്ചു. പാളിയ മൂന്നാർ ദൗത്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. റവന്യൂ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുമ്പോൾ സംരക്ഷണം നൽകുകയായിരുന്നു എൻ്റെ ചുമതല. 100 പോലീസുകാരെ നിരത്തി സംരക്ഷണം നൽകി. റവന്യൂ ഉദ്യോഗസ്ഥർ എന്തു ചെയ്തുവെന്ന് എനിക്കറിയില്ല. മൂന്നാറിൽ തോറ്റുപോയെങ്കിലും വ്യാജമദ്യ മാഫിയയെ ഒതുക്കാനുള്ള ഓപ്പറേഷൻ വി എസ് അച്യുതാനന്ദൻ ഋഷിരാജ് സിംഗിനെ തന്നെ ഏൽപ്പിച്ചിരുന്നു. പിന്നീട് സി ബി ഐയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയ സിംഗ് അവിടെയും വെറുതെ ഇരുന്നില്ല. ആദർശ് ഫ്ളാറ്റ് അഴിമതി കേസിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാനെതിരെ കുറ്റപത്രം നൽകാൻ ഋഷിരാജ് സിംഗ് ധൈര്യം കാട്ടി. ആദായനികുതി, കസ്റ്റംസ്, റെയിൽവേ, സെൻട്രൽ എക്സൈസ് വകുപ്പുകളിലെ കൈക്കൂലിക്കാരായ നിരവധി ഉദ്യോഗസ്ഥർ ഋഷിരാജ് സിംഗിൻ്റെ വലയിൽ കുടുങ്ങി. ഏറ്റെടുത്ത ദൗത്യങ്ങളൊന്നും ഒരിക്കലും അദ്ദേഹം മോശമാക്കിയിരുന്നില്ല. 700 കോടിയുടെ വൈദ്യുതി മോഷണം പിടികൂടി. എക്സൈസ് കമ്മീഷണറായിരിക്കെ 3000 കോടിയുടെ മയക്കുമരുന്ന് പിടിച്ചു. ഏഷ്യയിലാദ്യമായി എല്ലാ ജില്ലകളിലും ലഹരിവിരുദ്ധ കേന്ദ്രങ്ങൾ തുറന്നു. ചപ്പാത്തിയും കോഴിക്കറിയും ഉണ്ടാക്കിയിരുന്ന ജയിലുകളിൽ ബ്യൂട്ടി പാർലറും വർക്ക്ഷോപ്പും പെട്രോൾ പമ്പും സ്റ്റുഡിയോയും തുറന്ന് തടവുകാർക്ക് പുനരധിവാസമൊരുക്കി. ഗതാഗത കമ്മീഷണറായിരിക്കെ കണ്ണുരുട്ടിയും പിഴയിട്ടും ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ശീലമാക്കി മാറ്റി അനേകായിരം ജീവനുകൾ രക്ഷിച്ചു. അപകട മരണങ്ങൾ കുത്തനെ കുറഞ്ഞു. സിംഗിനെക്കുറിച്ച് മോഹൻലാലും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, സിനിമാക്കാരല്ല ഋഷിരാജ് സിംഗാണ് യഥാർത്ഥ സൂപ്പർ സ്റ്റാർ. ഒരൊറ്റ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലും നാട് നന്നാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇതായിരുന്നു മോഹൻലാലിൻ്റെ വാക്കുകൾ. എന്നാൽ സേനയിൽ നിന്ന് അദ്ദേഹം വിരമിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമായ കേരളം വിട്ടുപോകുന്നില്ല. 36 വർഷം ഇവിടെ മലയാള സിനിമ കണ്ട് പാട്ടുപാടി ക്രിക്കറ്റ് കളിച്ച് സൈക്കിളിലേറി മഴയും വെയിലുമേറ്റ സിംഗ് ശിഷ്ടകാലം തിരുവനന്തപുരത്ത് തന്നെയാണ് തുടരുന്നത്. തിരുമലയിൽ വീടെടുത്തു കഴിഞ്ഞു. കോവിഡിന് മുൻപ് ആഴ്ചയിൽ 3 സിനിമ കാണുന്ന പതിവുണ്ടായിരുന്നു ഋഷിരാജ് സിംഗിന്. ഒരു മലയാളം വാക്കുപോലും അറിയില്ലായിരുന്ന സിംഗ് സിനിമകളിലൂടെയാണ് മലയാളം പഠിക്കുന്നത്. മലയാളത്തിൽ പുസ്തകം എഴുതിയ സിംഗിന് പഴയ മലയാളം സിനിമാഗാനങ്ങൾ പാടി കയ്യടിയും വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ മീശ. പോലീസിൽ കൊമ്പൻ മീശക്കാരായി ഏറെ പേരുണ്ടെങ്കിലും ഋഷിരാജ് സിംഗിൻ്റെ അഴകുള്ള മീശയാണ് ഹിറ്റായി മാറിയത്. ഐ പി എസുകാരിൽ പൊതുവെ കൊമ്പൻ മീശ കാണാറില്ല. ചെറുപ്പത്തിൽ മുറിച്ചുണ്ടായിരുന്ന ഋഷിരാജ് സിംഗിന് 18-ാം വയസ്സിൽ പ്ലാസ്റ്റിക് സർജറി നടത്തിയ ശേഷമാണ് സ്പുടതയോടെ സംസാരിക്കാനായത്. പിന്നെ മീശയിലായി കമ്പം. മുകളിലേക്ക് പിരിച്ചു വയ്ക്കുന്ന മീശ പരിപാലിക്കൽ വലിയൊരു ജോലിയാണ്. ഇടയ്ക്കിടെ വെട്ടി ഒതുക്കണം. ജെൽ പുരട്ടി മീശ ഒതുക്കി വയ്ക്കാൻ 10 മിനിറ്റ് വേണം. ഭാര്യ ദുർഗേശ്വരി സിംഗിന് ഈ കൊമ്പൻ മീശ ഏറെ ഇഷ്ടമാണെന്ന് ഋഷിരാജ് സിംഗ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മദ്യപാനമില്ല, പുകവലിയില്ല, കിലോമീറ്ററുകളോളം സൈക്കിൾ ചവിട്ടലും ജിമ്മിലെ വർക്കൗട്ടും ഓട്ടവുമൊക്കെ നിത്യേനുണ്ട്. തീർച്ചയായും നല്ല സത്യസന്ധതയും ഊർജ്ജസ്വലതയുമുള്ള ഒരു പോലീസ് ഓഫീസർ തന്നെയായിരുന്നു ഋഷിരാജ് സിംഗ്. വെബ് ഡെസ്ക്, തത്തു മീനൂസ്. മിസ്റ്റർ രാജേഷ് പിള്ള നേതൃത്വം കൊടുക്കുന്ന തത്വമയി ചാനൽ ഓൺലൈൻ പ്രക്ഷേപണം പുനരാരംഭിക്കുന്നു എന്നറിഞ്ഞ സന്തോഷം. ഇത് ആരംഭം കുറിച്ച സമയത്തും ഞാൻ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും പുനരാരംഭിക്കുന്ന ഓൺലൈൻ സംവിധാനത്തിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. രാജേഷ് പിള്ളയ്ക്കും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. വലിയ വിജയമായി തീരട്ടെ ഈ ഓൺലൈൻ എന്ന് ആശംസിക്കുന്നു.